ഫോളോ സ്ലീപ്പറിന്റെ മറ്റൊരു പുതിയ ബ്ലോഗിലേക്ക് ഏവർക്കും 5x തുടങ്ങാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മുടെ മറീന ബേ സാൻഡ്സ് മറീന സെൻറ്റർ ഏരിയയിലാണ് നമ്മളിപ്പോൾ. ഹലോ ഫ്രണ്ട്സ്, ഫോളോ സ്ലീപ്പറിന്റെ മറ്റൊരു പുതിയ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 9. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സിംഗപ്പൂരിന് വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. 55 വർഷങ്ങൾക്ക് മുമ്പ് 1965 സിംഗപ്പൂർ ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ സിംഗപ്പൂരിന്റെ ഒരു രൂപീകൃതമാകുന്ന ഒരു സമയം. ശരിക്കും ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടെ ഫയർ വർക്ക്സ് കാണാനാണ്. കോവിഡ് ആയതുകൊണ്ട് വളരെ ആഘോഷങ്ങൾ ചുരുക്കിയാണ്. സിംഗപ്പൂരിന്റെ പല ഭാഗങ്ങളിലായിട്ടാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടക്കുന്ന ഫയർ വർക്സിന്റെ ചെറിയൊരു കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഇവിടെ നടക്കും. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ കാണാം. എല്ലാവരും അവസാനം വരെ കാണുക, എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിക്കുക. വരും വർഷങ്ങളിൽ നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ഈ ആഘോഷങ്ങൾ നടത്തുവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ സിംഗപ്പൂരിന്റെ ഈ നാഷണലിലേക്ക് വരുമ്പോൾ അതിന്റെ ഞാനിവിടെ ജീവിക്കുന്ന ഒരാളെന്ന രീതിയിൽ കുറച്ചൊരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ ഒരു വളർച്ച. 1963 മുതൽ 65 വരെ സിംഗപ്പൂർ മലേഷ്യയുടെ ഭാഗമായിരുന്നു. കാരണം ചെറിയൊരു ഐലൻഡാണ്. അതിനു മുമ്പ് ബ്രിട്ടീഷ് കോളനി ആയിരുന്നു. അതിനുശേഷം ജപ്പാനീസ് അധീനതയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം. അപ്പോൾ സിംഗപ്പൂർ കുഞ്ഞൊരു ഐലൻഡ് ആയതുകൊണ്ട് തന്നെ മലേഷ്യ പോലെ വലിയ രാജ്യത്തിന്റെ കൂടെ ചേരുകയായിരുന്നു ആ സമയത്ത് സിംഗപ്പൂരിനെ സംബന്ധിച്ചുള്ള ഒരു ഓപ്ഷൻ. എന്നാൽ ആ 2 വർഷക്കാലം സിംഗപ്പൂർ വളരെ പ്രതിസന്ധികളിലൂടെ പോകുന്നത് കൊണ്ടും, അല്ലെങ്കിൽ ആ സമയത്ത് മലേഷ്യയായിട്ട് ഒരു യോജിച്ചു പോകാൻ പല പ്രതിസന്ധികൾ ഉണ്ടായി. അങ്ങനെയാണ് 1965 സിംഗപ്പൂരിലെ അന്നത്തെ നേതാക്കന്മാർ തീരുമാനിച്ചു ഇതൊരു പുതിയ രാജ്യമായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം. ആ സമയത്ത് ശരിക്കും ആ നേതാക്കൾ നമ്മളിന്ന് എന്താ പറയുക, ഇപ്പൊ നമ്മൾ ആ സ്ഥാനത്ത് തന്നെ ആലോചിച്ച് നോക്കണം. കാരണം സിംഗപ്പൂർ വളരെ ചെറിയൊരു സ്ഥലമാണ്. സിംഗപ്പൂരിൽ നിന്ന് 725 സ്ക്വയർ കിലോമീറ്റർ. അതായത് ഞാനൊരു പോസ്റ്റിൽ ഫേസ്ബുക്കിൽ മുമ്പ് ഇട്ടായിരുന്നു. എൻ്റെ കറക്റ്റ് പറഞ്ഞാൽ കേരളത്തിന്റെ എറണാകുളം ജില്ലയുടെ 4-1, കേരളത്തിന്റെ 53-1, അല്ലെങ്കിൽ ഇന്ത്യയുടെ 4500-1. അത്ര കുഞ്ഞൊരു സ്ഥലം. പ്രത്യേകിച്ച് നാച്ചുറലായിട്ട് ഒന്നുമില്ല. ഇപ്പൊ കുറച്ച് ഓയിൽ നമുക്കുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മിനറൽസ് ഡിഗ് ചെയ്യാൻ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, ഒരു പുതിയ രാജ്യമാക്കാം, ഇത് വളരാം, അങ്ങനെ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് നമുക്ക് ചിന്തിക്കും ഇങ്ങനെ രാജ്യം രൂപീകൃതമാകുമ്പോൾ. എന്നാൽ സിംഗപ്പൂർ ആ സമയത്ത് സിംഗപ്പൂരിലെ നേതാക്കന്മാർക്ക് മുമ്പിൽ പ്രത്യേകിച്ച് ഒരു ഓപ്ഷനും ഇല്ല. സിംഗപ്പൂരിൽ നിന്ന് ചുമ്മാ കിടക്കുന്ന ഒരു ലാൻഡ് ഫിഷിംഗ് സ്റ്റേറ്റ്, കുറച്ച് കാർഷികമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അതിലുപരി ഇവിടെ എങ്ങനെ ഈ ഒരു രാജ്യം വളരും എന്ന് ചിലപ്പോൾ നമ്മൾ ആ സ്ഥാനത്താണെങ്കിൽ നമ്മൾ തന്നെ ആലോചിച്ച് പോയേനെ. മലേഷ്യ അല്ലെങ്കിൽ പല രാജ്യങ്ങളും വന്ന് സിംഗപ്പൂരിനെ കുറിച്ച് പറഞ്ഞത് ഇത് അധിക കാലം പോകത്തില്ല. സിംഗപ്പൂർ രൂപീകൃതമായി കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മലേഷ്യയിലേക്ക് വരും. കാരണം നിങ്ങൾക്ക് എന്താ പറയുക, മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഈ ഒരു ഐലൻഡിൽ ഇല്ല. എന്നിരുന്നാലും ഒരു ധീരമായ നീക്കമാണ് അന്നുണ്ടായത്. പല പ്രതിസന്ധികളുണ്ടായിരുന്നു. കാരണം ആളുകൾ വില്ലേജ് രീതിയിൽ താമസിക്കുന്നു, എഡ്യൂക്കേഷൻ അത്ര പ്രോപ്പറായിട്ട് വന്നിട്ടില്ല. അത് കൂടാതെ 3-4 സിംഗപ്പൂർ, മലയ്, ഇന്ത്യൻ, ചൈനീസ്, ഇങ്ങനെ 3 വംശജർ. അവരുടെ തമ്മിൽ കൾച്ചർ ഭയങ്കര വ്യത്യാസമാണ്. അതോടൊപ്പം തന്നെ അവരുടെ മതങ്ങൾ വ്യത്യാസമാണ്, അവരുടെ ജീവിത രീതികൾ വ്യത്യാസമാണ്. എന്നിരുന്നാൽ പോലും ആ ചലഞ്ച് സിംഗപ്പൂർ ഏറ്റെടുത്തു. അതിനുശേഷം ഈ എല്ലാ മതവിഭാഗങ്ങളെയും ഒന്നിച്ച്, എല്ലാ ഡിഫറെന്റ് വംശജരെയും ഒന്നിച്ച് മുന്നോട്ട് പോയി ഈ രാജ്യം 70-80കളിൽ സിംഗപ്പൂർ ആദ്യം ചെയ്തത് ഈ രാജ്യം ഓപ്പൺ ആയി കൊടുത്തു. ബിസിനസ്സിന് ഏറ്റവും അടിപൊളിയായിട്ട് അല്ലെങ്കിൽ വളരാനുള്ള സാഹചര്യം എല്ലാവരും കൊടുത്തു. അതോടൊപ്പം തന്നെ അതിന് മുന്നോടിയായിട്ട് തന്നെ അതിനു വേണ്ട സാഹചര്യങ്ങൾ ഈ രാജ്യത്ത് ചെയ്തു കൊടുത്തു. അങ്ങനെ ധാരാളം കമ്പനികൾ സിംഗപ്പൂരിലേക്ക് വരും. 1970 ശേഷം 80-90കളിൽ ധാരാളം കമ്പനികൾ സിംഗപ്പൂരിലേക്ക് എത്തി, മൾട്ടിനാഷണൽ കമ്പനികൾ. അങ്ങനെ ഇവിടെ ജോലി സാഹചര്യങ്ങൾക്ക് ആവശ്യങ്ങൾ കൂടി. അങ്ങനെ സിംഗപ്പൂർ 18 ലക്ഷം ആളുകളിൽ നിന്ന് ഇന്ന് ഏകദേശം 56 ലക്ഷം ആളുകൾ സിംഗപ്പൂരിലുണ്ട്. അങ്ങനെ അതിനുശേഷം ആളുകളുടെ ലഭ്യത ഇവിടെ കുറഞ്ഞപ്പോൾ പുറമേ നിന്ന് ആളുകൾ വന്ന് ജോലി ചെയ്യാൻ തുടങ്ങി. അതേ സമയത്ത് തന്നെ ഈ ഒരു ബിസിനസ് മാത്രമല്ല സിംഗപ്പൂർ നോക്കിയത്. എൻ്റെ പുറകെ കാണുന്ന ഈ മറീന ബേ എന്താ പറയുക, സാൻസ്, അല്ലെങ്കിൽ ഈ ബാങ്കിങ് സെക്ടർ ഒക്കെ 2000-ന് ശേഷം വന്നതാണ്. പല രാജ്യങ്ങളിൽ നിന്ന് സിംഗപ്പൂരിലെ ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ട് തീരുമാനിച്ച് അവർ മുന്നോട്ട് വന്നതാണ്. അതോടൊപ്പം തന്നെ ടൂറിസത്തിന്റെ സാഹചര്യങ്ങൾ 90-കൾക്ക് ശേഷം വളർത്തിയെടുത്തു. എഡ്യൂക്കേഷൻ ലോകത്തിലെ തന്നെ നമ്പർ 1 യൂണിവേഴ്സിറ്റികൾ ലെവലിലേക്ക് ഇവിടുത്തെ വിദ്യാഭ്യാസ സാഹചര്യങ്ങളെ മാറ്റിയെടുത്തു. ടൂറിസം വളർന്നു, അതോടൊപ്പം ഹെൽത്ത് കെയർ പാരലായിട്ട് തന്നെ ഇങ്ങനത്തെ സാഹചര്യങ്ങളും വളർന്നു. ബിസിനസ് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, അങ്ങനെ ഒരു വളർച്ചയുടെ പാതയിലായിരുന്നു സിംഗപ്പൂർ. സിംഗപ്പൂരിന്റെ പ്രതിസന്ധികൾ എന്നുമുണ്ട്. ഇപ്പോൾ തന്നെ ഇത് സിംഗപ്പൂർ വളർന്നു, നമ്മൾ ചുമ്മാ ഇരുന്നാൽ പോരെ എന്നുള്ളൊരു ചിന്ത ഇവിടുത്തെ ആളുകൾക്കോ ഇവിടുത്തെ ജനതയ്ക്കോ ഇവിടുത്തെ നേതാക്കന്മാർക്കോ ഇല്ല. കാരണം വെല്ലുവിളികൾ വന്നുകൊണ്ടേയിരിക്കും. കാരണം ഇവിടെ നാച്ചുറലായിട്ട് ഒന്നുമില്ല.
അപ്പോൾ കാലത്തിന് അനുസരിച്ചുള്ള മാറ്റങ്ങൾ സിംഗപ്പൂരിൽ വരുന്നുണ്ട്. ആ ഒരു മാറ്റങ്ങളെ അഡാപ്റ്റ് ചെയ്യാനുള്ള സിംഗപ്പൂരിന്റെ കഴിവാണ് ശരിക്കും പറഞ്ഞാൽ ഈ നിലയിൽ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ശരിക്കും ഇവിടുത്തെ ആ ഒരു നേതൃത്വ നിര, ഇവിടുത്തെ ജനങ്ങൾ, അവർ സഹിച്ച ആ ഒരു കഷ്ടപ്പാടിന്റെ ഫലം സിംഗപ്പൂർ നേടിയെടുത്തു. ഇത്രയും ചെറിയ ഒരു രാജ്യം ലോകത്തിന് വളരെ മാതൃകയായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നാഷണൽ ഡേ സിംഗപ്പൂർ ജനതയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ള എല്ലാവരെയും സംബന്ധിച്ചും വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന പ്രവാസികൾ, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ വന്ന് ജോലി ചെയ്യുന്ന ഫോറിനേഴ്സിന് സിംഗപ്പൂരിനുള്ള നന്ദി അറിയിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. കോവിഡ് കാലഘട്ടമാണ്, പ്രതിസന്ധികളുണ്ട്. സിംഗപ്പൂരിനെ സംബന്ധിച്ച് ടൂറിസം, ഷിപ്പിംഗ്, എല്ലാ മേഖലയിലും പ്രതിസന്ധികളുണ്ട്, മുന്നോട്ട് പോവുകയാണ്. എന്നിരുന്നാൽ പോലും 1965 സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സിംഗപ്പൂരിനെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇതൊന്നുമല്ല. എന്താ പറയുക, അന്ന് ഒന്നുമില്ലാതിരുന്ന സമയത്ത് നിന്ന് ഈ ലെവലിൽ എത്തിയെങ്കിൽ ഇപ്പോൾ എല്ലാം ഉണ്ട്. ചെറിയൊരു കാലത്തെ ഒരു പ്രതിസന്ധി, അത് സിംഗപ്പൂരിന് നേരിടാൻ പറ്റും. സിംഗപ്പൂർ മുന്നോട്ട് വളരും. അതുപോലെ തന്നെ സിംഗപ്പൂരിലെ ആ ഒരു മുന്നോട്ടുള്ള ജേർണിയിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു ആശംസ നമ്മൾ അറിയിക്കുന്നു. എന്തായാലും ഫയർ വർക്സ് തുടങ്ങിയിട്ടില്ല. നമ്മൾ ഏതാണ്ട് മറീന ബേ ഈ സൈഡിന്റെ ഈ ഒരു ഏരിയയിലാണ് നടക്കുന്നത്. മറീന ബാരേജ് എന്ന് പറയും, അതിന്റെ അപ്പുറയാണ് ഈ ഫയർ വർക്സ് നടക്കുന്നത്. ശരിക്കും ഇത് സിംഗപ്പൂരിൽ ഒരു ഹോട്ട് ആയിട്ടുള്ള പ്ലേസ് ആണ്. ഇന്ന് ക്രൗഡ് വളരെ കുറവാണ്. കാരണം ഈ തവണ സിംഗപ്പൂർ ചെയ്തത് നമുക്ക് ഫയർ വർക്സിന് ക്രൗഡ് കൂടാണ്ടിരിക്കാൻ വേണ്ടി ഈ പറഞ്ഞ ഫയർ വർക്സ് പല സ്ഥലങ്ങളിലായിട്ടാണ് നടത്തുന്നത്. ഇന്ന് ആളുകളൊക്കെ നോക്കി അറിയാം, ഇതുപോലെ റെഡ് വൈറ്റ് ഡ്രസ്സാണ് ഇട്ടത്. കാരണം സിംഗപ്പൂരിന്റെ ഫ്ലാഗിന്റെ കളർ അതാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവധി ദിവസമാണ്. എന്നിരുന്നാൽ പോലും ഇവിടെ ഞായറാഴ്ച പബ്ലിക് ഹോളിഡേ ആണെങ്കിൽ നാളെ വരുന്ന തിങ്കളാഴ്ചയും ഇവിടെ അവധിയാണ്. അപ്പോൾ ഫയർ വർക്സിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ആ കാഴ്ചകൾ കണ്ട് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നതാണ്. എല്ലാ വർഷങ്ങളിലും സിംഗപ്പൂരിൽ നാഷണൽ ഡേ നടന്നിരുന്ന ഫ്ലോട്ടിംഗ് സ്റ്റേജാണിത്. അതായത് കായലിൻ്റെ മുകളിൽ ഒഴുകി നടക്കുന്ന, അല്ലെങ്കിൽ ഒഴുക്കി നിർത്തിയിരിക്കുന്ന ഒരു സ്റ്റേജിലാണ് എല്ലാ വർഷങ്ങളും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നാഷണൽ ഡേയുടെ പരേഡുകൾ നടന്നിരുന്നത്. സിംഗപ്പൂർ പ്രസിഡന്റ്, പ്രൈം മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള എല്ലാവരും പങ്കെടുത്തിരുന്ന ഇവിടെയാണ് സെലക്ട് ചെയ്തിരിക്കുന്ന ആളുകൾ ഈ നാഷണൽ ഡേ പരേഡ് കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഈ COVID-19 വരുത്തിവെച്ച ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ വർഷം ഈ ഒരു സ്ഥലത്ത് ഇത്തരത്തിലൊരു പരേഡ് ഉണ്ടായിരുന്നില്ല. അടുത്ത വർഷം കൂടെ ഈ ഒരു ഫ്ലോട്ടിംഗ് സ്റ്റേജ് ഉണ്ടായിരിക്കും. 2022 ഇന്ന് ഏറ്റവും പുതിയ വാർത്ത പ്രകാരം നമ്മുടെ സിംഗപ്പൂർ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഈ ഏരിയ ഒരു റെഡ് ഡോട്ടായിട്ട് NS സ്ക്വയർ എന്ന രീതിയിൽ മനോഹരമാക്കി പുതിയ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രഖ്യാപനം ഇന്ന് സിംഗപ്പൂർ പ്രധാനമന്ത്രി നടത്തിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ആളുകളുണ്ട് ഇവിടെ മറീന ബാരേജ്. കൃത്യമായി പറഞ്ഞാൽ 5 മിനിറ്റാണ് ഈ ഫയർ വർക്സിൻ്റെ ദൈർഘ്യം. ഇപ്പോൾ ഏതാണ്ട് 2-3 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഫിനാലയിലേക്ക് അടുക്കുന്നു.
ഈ വർഷത്തെ നാഷണൽ ഡേയുടെ പര്യവസാനമായിട്ടുള്ള ഫയർവർക്സ് ആണ് ഇപ്പോൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. മറീന ബേ ബാരേജിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിംഗപ്പൂർ ഫ്ലൈറ്റിന് മുമ്പിലാണ് ഈ വർഷത്തെ നാഷണൽ ഡേയുടെ ഫയർവർക്സ് ആഘോഷങ്ങൾ നടന്നത്. അതോടെ സിംഗപ്പൂർ നാഷണൽ ഡേ 2020 55 വയസ്സിൽ കിടക്കുന്ന സിംഗപ്പൂർ നാഷണൽ ഡേ ആഘോഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വരും വർഷങ്ങളിൽ കൂടുതൽ കരുത്തോടെ കൂടുതൽ ആർജവത്തോടെ സിംഗപ്പൂർ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. കൂടുതൽ നല്ല വീഡിയോകൾ സിംഗപ്പൂരിൻ്റെ കൂടുതൽ മനോഹരമായ കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. സൈനിങ് ഓഫ്, ബേസിൽ.